ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സില് നമ്മള് AC ഭക്തിവേദാന്ത പ്രഭുപാദനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിന്റെ തുടർച്ചയായിട്ടാണ് പറയുന്നത്. അദ്ദേഹം 1950 സ്റ്റാർട്ടിങ്ങില് തുടക്കത്തിൽ തന്നെ ഝാൻസി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ലോകവ്യാപക സംഘടനയായ ദ ലീഗ് ഓഫ് ഡിവോട്ടീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടന ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതിന്റെ ആദ്യത്തെ ശിഷ്യനാണ് ആചാര്യ പ്രഭാകർ. അദ്ദേഹം കുടുംബജീവിതമൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങനെ ശ്രമിച്ചു. പക്ഷെ അതൊരു വിജയത്തിലേക്ക് എത്തിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ലീഗ് ഓഫ് ഡിവോട്ടീസിന് വേണ്ടിയിട്ട് കണ്ടുവച്ചിട്ടുള്ള ആ പ്രോപ്പർട്ടി, കെട്ടിടം, അത് മറ്റ് ബ്യൂറോക്രസി, അതായത് കളക്ടർ, ഗവർണർ, ഇവരൊക്കെ അതിനു വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് ഒരു വുമൺസ് ഓർഗനൈസേഷന് വേണ്ടിയിട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് കാരണം അങ്ങനെ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ആ ശ്രമം വിജയിച്ചില്ല എന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹം മഥുരയിലേക്ക് പോയി. അതായത് ഭഗവാൻ കൃഷ്ണന്റെ ജന്മസ്ഥലമായിട്ടുള്ള ആ മധുരയിലേക്ക് പോയിട്ട് ആ ഭഗവാൻ ചൈതന്യന്റെ വിഗ്രഹം വഹിച്ചുകൊണ്ട് അങ്ങനെ പോയി. അവിടെ കേശവ് മഹാരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ അഭ്യർത്ഥന പ്രകാരം അവിടെ താമസിച്ചും കൊണ്ട് ഗൗഡീയ പത്രിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം സജ്ജന തോഷിണി മാസികയെ കുറിച്ചിട്ട് ഭക്തി സാരംഗ ഗോസ്വാമിയെ സഹായിച്ചു. സജ്ജന തോഷിണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മന്ത്ലി ഇറക്കുന്നുണ്ട്. അപ്പൊ അതില് ആ സജ്ജന തോഷിണിയില് ഒരു ഗൗഡീയ തത്വങ്ങളെ കുറിച്ച് വിവരിക്കുന്ന
മന്തിലി വരുന്ന മന്തിലി വരുന്ന ഒരു പത്രികകളാണ്. അപ്പൊ അത് ബുക്കാണ്. അപ്പൊ അത് എഡിറ്റ് ചെയ്യാനും അത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്തി സാരംഗ ഗോസ്വാമിയെ സഹായിച്ചുകൊണ്ടിരുന്നു വൃന്ദാവനിൽ വെച്ചിട്ട്. ഭക്തി സാരംഗ ഗോസ്വാമിയുടെ സെക്രട്ടറിയായ രാമാനന്ദൻ ഭക്തിവേദാന്ത പ്രഭുവിനെ സ്തുതിച്ചുകൊണ്ട് ഒരു കത്തെഴുതി. പക്ഷേ ഗൗഡീയ സംഘത്തിലെ അദ്ദേഹത്തിന്റെ സ്ഥാനത്തു നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി. അപ്പൊ എല്ലാവർക്കും അദ്ദേഹത്തെ താല്പര്യം ഉണ്ടായില്ല. അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജ് സ്ഥാപിച്ച ഗൗഡീയ മഠം. അപ്പൊ അവിടെ എല്ലാവർക്കും ഒന്നും ഈ അഭയ് ചരണാവിന് ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറിനെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കേശവ മഹാരാജിന്റെയും ഭക്തിസാരം മഹാരാജാവിന്റെയും ആശ്രമങ്ങളിൽ കർത്തവ്യബോധമുള്ള അംഗങ്ങളായി ജീവിച്ചതിന് ശേഷം, അപ്പൊ അവിടെ കുറെ നാൾ താമസിച്ചതിന് ശേഷം വീണ്ടും അഭയ് ഒറ്റയ്ക്കായിട്ട് തീർന്നു, അവിടുന്ന് മാറി. പിന്നെ വരുമാനമോ സ്ഥാപനപരമായിട്ടുള്ള ഒന്നുമില്ലാതെ അഭയ് ഡൽഹിയിലുള്ള വിവിധ വീടുകളിൽ താമസിക്കാൻ തുടങ്ങി. ക്ഷണം ലഭിക്കുന്നിടത്തെല്ലാം ആഴ്ചതോറും താമസിച്ചു. അപ്പൊ അദ്ദേഹം നല്ലൊരു ഗൗഡീയ തത്വങ്ങളെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. 1952 മുതൽ 4 വർഷമായി ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പത്രം ഉണ്ടായിരുന്നു. അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചു. 1956 മുതൽ അഭയ് തന്റെ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ മാസിക വീണ്ടും പുറത്തിറക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അതിലെല്ലാം തന്നെ ആ ഗൗഡീയ വൈഷ്ണവ തത്വങ്ങളെല്ലാം സാമാന്യ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക എന്നുള്ള ആ ലക്ഷ്യബോധത്തോടു കൂടിയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പത്രികകളും മാസികകളും എല്ലാം എഡിറ്റ് ചെയ്തും രചിച്ചും എല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിച്ചത്. അങ്ങനെ അത് ന്യൂഡൽഹിയിൽ 1956 അദ്ദേഹം ന്യൂഡൽഹിയില് അത് വിതരണം ചെയ്തു. അദ്ദേഹം സ്വയം പ്രൂഫ് റീഡിംഗ് എല്ലാം ചെയ്യുമായിരുന്നു. അഭയ് തന്റെ ബാക്ക് ടു ഗോഡ് ഹെഡിന്റെ ഏറ്റവും പുതിയ ലക്കങ്ങളുടെ പകർപ്പുകൾ ഒരു കത്ത് സഹിതം ഇന്ത്യൻ പ്രസിഡന്റ്, അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് അദ്ദേഹം അയച്ചു. അതിന്റെ ഒരു കോപ്പി. അപ്പൊ അതില് അദ്ദേഹത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും എല്ലാം പറഞ്ഞെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരു കത്ത് രാജേന്ദ്ര പ്രസാദിന് അദ്ദേഹം എഴുതിയെങ്കിലും അതിനൊരിക്കലും ഒരു മറുപടി അദ്ദേഹത്തിന് ലഭിച്ചില്ല. വിതരണത്തിനിടെ ഒരിക്കൽ അദ്ദേഹം തന്നെ പ്രൂഫ് റീഡ് ചെയ്ത് അദ്ദേഹം തന്നെ മാസികകളെല്ലാം അടിച്ച് അദ്ദേഹം തന്നെയാണ് ആ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരിക്കൽ ആ വിതരണത്തിനിടെ ഒരിക്കൽ ഒരു തെരുവ് പശു അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തി. മറ്റൊരു തവണ വേനൽക്കാലത്ത് ഹീറ്റ് സ്ട്രോക്ക് വന്നു. അപ്പൊ വളരെയധികം പ്രയാസം സഹിച്ചുകൊണ്ടും അദ്ദേഹം ഇത്തരത്തിലുള്ള ഭഗവാന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ വ്യാപൃതനായി. കേശിഘട്ട് വാസത്തിനിടെ, കേശിഘട്ട് എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണ്? വൃന്ദാവനത്തിലാണ് കേശിഘട്ട് എന്ന് പറഞ്ഞുള്ള സ്ഥലം. അവിടെ വാസത്തിനിടെ അദ്ദേഹം വൃന്ദാവൻ ഭജൻ എന്നുള്ള ഒരു ബംഗാളി കവിത രചിച്ചു. ശ്രീല ഭക്തി സിദ്ധാന്ത സ്വാമിജിയുടെ അഭാവത്തെയും ഗൗഡീയ മഠത്തിന്റെ പതനത്തെയും വിലപിച്ചുകൊണ്ട് വിരഹ അഷ്ടക എന്ന ബംഗാളി കവിത അദ്ദേഹം രചിച്ചു. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം അഭയെ വിളിച്ച് അനുഗമിക്കണം, കൂടെ വരാൻ സൂചിപ്പിച്ചു. അദ്ദേഹം ആവർത്തിച്ച് വിളിച്ച് ആംഗ്യം കാണിക്കുകയാണ്. അദ്ദേഹം അഭയോട് സന്യാസം സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. വരൂ, സന്യാസിയാകൂ
എന്നുള്ള ഒരു സൂചന അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പറഞ്ഞു സന്യാസിയാകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചു. 1959 സെപ്റ്റംബർ 17 ഭക്തിപ്രജ്ഞ എന്ന് പറഞ്ഞിട്ടുള്ള ഭക്തിപ്രജ്ഞ കേശവ് മഹാരാജിൽ നിന്ന് അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. ഭക്തിപ്രജ്ഞ കേശവ് മഹാരാജ് ആ സമയത്ത് വളരെ വലിയ ഒരു ഗൗഡീയ വൈഷ്ണവ സന്യാസിയായിരുന്നു. അദ്ദേഹം ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ശിഷ്യനായിരുന്നു. സമകാലീനായ അതേപോലെ തന്നെ ഒരു ശിഷ്യൻ തന്നെയാണ് അഭയ് ചരണാരവിന്ദ പ്രഭുപാദർ. പക്ഷെ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ തിരോധാനത്തിന് മുന്നായിട്ട് അദ്ദേഹം സന്യാസം സ്വീകരിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ആ ഗൗഡീയ മഠത്തില് രൂപീകരിച്ച ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ശിഷ്യനായിട്ടുള്ള ആ ഭക്തിപ്രജ്ഞ കേശവ മഹാരാജിൽ നിന്നാണ് അദ്ദേഹം പിന്നീട് അഭയ് ചരണാരവിന്ദ പ്രഭുപാദരെ സന്യാസം സ്വീകരിച്ചത്. 1959 സെപ്റ്റംബർ 17 അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. 1962-65 കാലഘട്ടത്തിൽ AC ഭക്തിവേദാന്ത സ്വാമി ശ്രീമദ് ഭാഗവതത്തിന് ആദ്യ 3 വാല്യങ്ങൾ എഴുതി അച്ചടിച്ചു. ടോക്കിയോ കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ അതില് ആത്മാവിനെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അങ്ങനെ ലോകസമാധാനം വരുന്നതിന് വേണ്ടിയിട്ടും ഒരു ടോക്കിയോയിൽ ഒരു കൺവെൻഷൻ സബ്ജക്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്തിവേദാന്ത സ്വാമി സ്പോൺസർമാരായിട്ടുള്ള ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ഫോർ കൾച്ചറൽ ഹാർമണിക്ക് എഴുതി. ഒരാൾ ആത്മാവിനെ എങ്ങനെ പ്രചോദിപ്പിക്കണം, എങ്ങനെയാണ് ആത്മീയമായിട്ടുള്ള ഉണർവ് എങ്ങനെ വളർത്തണം എന്നുള്ളതെല്ലാം തന്നെ അദ്ദേഹം പ്രസംഗിച്ചു. ഫൗണ്ടേഷൻ സെക്രട്ടറി ജനറൽ ശ്രീ തോഷിഹിരോ നക്കാന കേശിഘട്ടിൽ വെച്ച് അദ്ദേഹത്തിന് മറുപടി എഴുതി. ഇന്ത്യൻ ആത്മീയ സംസ്കാരത്തെയും അദ്ദേഹത്തിന്റെ നിർദ്ദിഷ്ട അവതരണത്തോടും അദ്ദേഹത്തിന് ഉയർന്ന ബഹുമാനം തോന്നി. അതിൽ ആ കൺവെൻഷനിൽ പങ്കെടുത്ത ഒരു വിശ്വസ്ത സന്ദർശകനാണെന്ന് ജപ്പാനിൽ വെച്ചിട്ടാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ജപ്പാനിലേക്ക് ക്ഷണിച്ചു. പക്ഷേ പാസ്പോർട്ടും വിസയും അനുവദിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രാ ചെലവൊന്നും ആരും അദ്ദേഹത്തിന് കൊടുത്തില്ല. അതിനുശേഷം ജൂലൈ 1962 ഭക്തിവേദാന്ത സ്വാമിജി പ്രഭുപാദരെ രാധാ ദാമോദര ടെമ്പിൾ വൃന്ദാവനത്തിലേക്ക് അവിടേക്ക് പോയി. അപ്പൊ അതിന്റെ ആ അമ്പലത്തിന്റെ അടുത്ത് അദ്ദേഹം ഒരു താമസിച്ചിരുന്നു. അപ്പോൾ ഭഗവാനെ സ്തുതിച്ചും കൊണ്ടും ഭക്തി ചെയ്തുകൊണ്ടും അദ്ദേഹം രാധാ ഗോവിന്ദജിയുടെ അടുത്ത് രാധാ ദാമോദര ടെമ്പിളിന്റെ അടുത്ത് അദ്ദേഹം താമസിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹം എന്തെഴുതി, ഭാഗവതത്തിന്റെ വോളിയംസ് എല്ലാം രചിച്ചു ഭാഷ്യം ചെയ്തു തുടങ്ങി. അങ്ങനെ ഭക്തിവേദാന്ത സ്വാമി ഒറ്റയ്ക്ക് തന്റെ പുസ്തകങ്ങൾ വിൽക്കാനും പ്രധാനപ്പെട്ട ആളുകൾക്ക് അവതരിപ്പിക്കാനും പോയി. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആ സമയത്തെ ഭക്തിയുടെ സേവനം സർവീസ് എന്തായിരുന്നു? സ്വന്തമായിട്ട് പുസ്തകങ്ങൾ രചിക്കുക, ഭാഗവതം മറ്റ് അങ്ങനെയുള്ള പുസ്തകങ്ങളുടെ ഭാഷ്യം രചിക്കുക, അത് സ്വന്തമായി പ്രൂഫ് എഡിറ്റിംഗ് എല്ലാം ചെയ്തും കൊണ്ട് അദ്ദേഹം അത് മറ്റുള്ള ജനങ്ങളിലേക്കും എല്ലാവർക്കും അവിടേക്കെല്ലാം അത് കൊടുക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനൊക്കെ ആയിട്ടാണ് അദ്ദേഹം പിന്നീട് ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്. ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന് നേരിട്ട ആ വായനാനുഭവം നൽകിയിരുന്നു. അതായത് ആ സമയത്തെ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള വ്യക്തികൾക്ക് അദ്ദേഹം രചിച്ച ഭാഷ്യവും അദ്ദേഹത്തിന്റെ കൃതികളും എല്ലാം നൽകുക പതിവായിരുന്നു. അങ്ങനെ ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന് ഒരു പുസ്തകം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഫീഡ്ബാക്ക് അത് കൊടുക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. ആ വായനാനുഭവം, ആ ഫീഡ്ബാക്ക് അദ്ദേഹത്തിന് കൊടുത്തിരുന്നു.
മുൻപ് അദ്ദേഹം സഹായം നിഷേധിച്ചിരുന്ന വിദ്യാഭ്യാസ മന്ത്രാലയം ഇന്ത്യയിലുടനീളം തിരഞ്ഞെടുത്ത സർവകലാശാല സ്ഥാപന ലൈബ്രറികൾ ഇതിൽ 50 കോപ്പികൾക്ക് ഓർഡർ നൽകി. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികൾക്ക് ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ കെയർ ഓഫില് അദ്ദേഹത്തിന്റെ കൃതികൾ എല്ലാം ഗവൺമെന്റ് ലൈബ്രറികളിലെല്ലാം വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് 50 കോപ്പികൾക്ക് ഓർഡർ നൽകുകയാണ് ചെയ്തത്. അതില് 600 രൂപയും പാക്കിംഗ് തപാൽ ചാർജുകളും ഉൾപ്പെടെ ഭക്തി എല്ലാം ക്യാഷ് ഇവർക്ക് കൊടുത്തിട്ട് അതിനനുസരിച്ചുള്ള പുസ്തകങ്ങളെല്ലാം അദ്ദേഹം ആ ലൈബ്രറിയിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ദ ലൈബ്രറി ഓഫ് കോൺഗ്രസ് വഴി അമേരിക്കയിൽ വിതരണം ചെയ്യുന്നതിനായി US എംബസി 18 കോപ്പികൾ വാങ്ങി. അപ്പോൾ ഉന്നതരായിട്ടുള്ള ആ വ്യക്തികളുടെ സഹായം കൊണ്ട്, അതായത് ഡോക്ടർ രാധാകൃഷ്ണൻ മുതലുള്ള ആളുടെ സഹായം കൊണ്ട് ഗവൺമെന്റ് ലൈബ്രറീസ് അതുമാതിരി US എംബസിക്ക് വേണ്ടിയിട്ട് 18 കോപ്പികൾ അദ്ദേഹത്തിന്റെ കൃതികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 1964 ജനുവരി ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് സക്കീർ ഹുസൈനുമായിട്ടുള്ള അഭിമുഖം. സക്കീർ ഹുസൈൻ ഒരു മുസ്ലിം ആണെങ്കിലും ഭക്തിവേദാന്ത സ്വാമിയുടെ ശ്രീമദ് ഭാഗവതത്തെ പ്രശംസിച്ച് അദ്ദേഹം എഴുതിയിരുന്നു. അപ്പൊ ആ സമയത്ത് അദ്ദേഹം ഭാഗവതം ഭാഷ്യം എഴുതിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ശ്രീമദ് ഭാഗവതം എന്ന നിങ്ങളുടെ പുസ്തകം ഞാൻ വളരെയധികം താല്പര്യത്തോടും വളരെയധികം ഉത്സാഹത്തോടും വായിച്ചു എന്ന് അദ്ദേഹം പറയുകയാണ്. ആയിരത്തി 1964 ജൂൺ ന്യൂഡൽഹിയിലെ പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് AC ഭക്തിവേദാന്ത സ്വാമി പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയെ കണ്ടു. അടുത്ത ദിവസം ഭക്തിവേദാന്ത സ്വാമി അതിനുശേഷം പ്രധാനമന്ത്രി ശാസ്ത്രിക്ക് ഒരു എഴുതി എന്താണ്? പ്രധാനമന്ത്രി നേരിട്ട് ഒപ്പിട്ട ഒരു മറുപടി ഉടനെ അദ്ദേഹത്തിന് ലഭിച്ചു. പ്രിയപ്പെട്ട സ്വാമിജി, നിങ്ങളുടെ കത്തിന് വളരെ നന്ദി. ശ്രീമദ് ഭാഗവതം അതിന്റെ ഒരു പകർപ്പ് എനിക്ക് സമ്മാനിച്ചതിന് ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവനാണ്. നിങ്ങൾ വിലപ്പെട്ട ജോലി ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകും. സർക്കാർ സ്ഥാപനത്തിലെ ലൈബ്രറികളിൽ ഈ പുസ്തകത്തിന്റെ പകർപ്പുകൾ വാങ്ങുന്നത് നല്ലതായിരിക്കും. വിദേശകാര്യ മന്ത്രാലയം US പോകുന്നതിനുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പില്ലാത്ത സർട്ടിഫിക്കറ്റ് തയ്യാറാണെന്ന് അറിയിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള ജന്മനിയോഗത്തിന് വേണ്ടിയിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് അദ്ദേഹം സഹായം അഭ്യർത്ഥിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അദ്ദേഹം ഇതിൽ കൂടെ അത് ലഭിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവരോട് ചോദിച്ചിരുന്നു. അപ്പൊ അതെല്ലാം തയ്യാറായി. പാസ്പോർട്ട് ലഭിക്കാൻ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കൃഷ്ണ പണ്ഡിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി സഹായിച്ചു. ജൂൺ 10 ആയപ്പോഴേക്കും അദ്ദേഹത്തിന് പാസ്പോർട്ട് ലഭിച്ചു. സുമതി മൊറാർജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിത ജലദൂത് കപ്പലിലേക്ക് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു സൗജന്യ ടിക്കറ്റ് അദ്ദേഹത്തിന് എടുത്തു കൊടുത്തു. ജലദൂത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കപ്പലിലാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോയത്. ഹരേ കൃഷ്ണ. ആ ജലദൂത് കപ്പലിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് 2 പ്രാവശ്യമാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്. പക്ഷെ എങ്കിൽ പോലും ഭഗവാന്റെ കൈതുകമായിട്ടുള്ള കരുണ കൊണ്ട് അദ്ദേഹം ആ കപ്പലിൽ വെച്ചിട്ട് ഭഗവാൻ തന്നെ സഹായിച്ച് അതിൽ നിന്നെല്ലാം ഓവർകം ചെയ്യുകയാണ് ഉണ്ടായത്. അടുത്തത് പിന്നീട് എന്താ ഉണ്ടായത്? അദ്ദേഹം അമേരിക്കയിലെത്തി. അദ്ദേഹം ബോസ്റ്റൺ, സെപ്റ്റംബർ 17 ബോസ്റ്റൺ. നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
കാണുന്നുണ്ടോ? കാണുന്നുണ്ട് ഉം. കാണുന്നുണ്ട്. ആ. സെപ്റ്റംബർ 17 ബോസ്റ്റൺ കോമൺവെൽത്ത് പിയർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. സെപ്റ്റംബർ 17. അതിനുശേഷം സെപ്റ്റംബർ 19 ന്യൂയോർക്ക് ഹാർബറിലെത്തി. അവിടെ താമസിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടെ ഗോപാൽ അഗർവാൾ, സാലി അഗർവാൾ ഇവരെയൊക്കെ അദ്ദേഹം സന്ദർശിച്ചു. അദ്ദേഹം ശരിയായിട്ട് ഒഴുക്കോട് കൂടിയിട്ട് ഇംഗ്ലീഷ് പറഞ്ഞിരുന്നു. അതായത് ശരിയായിട്ട് ഗൗഡീയ തത്വങ്ങളെല്ലാം നല്ല ഒഴുക്കുള്ള ഇംഗ്ലീഷിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ അദ്ദേഹം വളരെ പ്രാഗൽഭ്യം നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ നിയോഗത്തെക്കുറിച്ച് ശരിയായിട്ട് വിശദീകരിച്ചു. അതായത് ഭക്തിയോഗ, ദ അംബാസിഡർ ഓഫ് ഭക്തിയോഗ, ഭക്തിയോഗയുടെ അംബാസിഡർ എന്ന നിലയിൽ അദ്ദേഹത്തിനെ അവിടെ കണ്ടു തുടങ്ങി. സാലി അഗർവാൾ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഗൃഹത്തിൽ താമസിച്ചുകൊണ്ട് അദ്ദേഹം എന്താ ശരിയായിട്ടുള്ള വൈഷ്ണവ രീതിയിലുള്ള ഭക്ഷണം തന്നെയാണ് കഴിച്ചത്. അതായത് പാശ്ചാത്യ നാടുകളിൽ പോയാലും അദ്ദേഹം ഈ ഭാരതത്തിൽ എങ്ങനെയാണോ താമസിച്ചത് അതേ രീതിയിൽ അരി, പച്ചക്കറികൾ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള അരി, ചപ്പാത്തി, അതായത് റൊട്ടി, ഇതൊക്കെ അദ്ദേഹം സ്വയം പാകം ചെയ്തിട്ട് ആ പാത്രത്തിൽ തന്നെ അങ്ങനെയാണ് അദ്ദേഹം അവിടെ കഴിച്ചത്. സ്വയം പാകം ചെയ്തിട്ടാണ് അദ്ദേഹം അവിടെ കഴിച്ചത്. ഒക്ടോബർ 18 അദ്ദേഹം ബട്ട്ലർ ആ സ്ഥലം വിട്ടിട്ട് ന്യൂയോർക്കിലേക്ക് മാറി. ന്യൂയോർക്കിൽ ഒരു രാമമൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ അടുത്ത് താമസിച്ചു. ഭക്തിവേദാന്ത സ്വാമി തന്റെ വിദ്യാർത്ഥികളോട്. അപ്പോ എല്ലാവരും ഒരേ രീതിയിലായിരുന്നില്ല. അപ്പൊ ചിലവര് നല്ല രീതിയിൽ അദ്ദേഹത്തെ പരിചരിച്ചു. ചിലവര് പലതരത്തിലുള്ള സ്വഭാവങ്ങളുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ എല്ലാവരോടും വളരെ നല്ല മാന്യമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം പെരുമാറി. ശരിയായിട്ടുള്ള ഗൗഡീയ തത്വങ്ങൾ അദ്ദേഹം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെല്ലാം തന്നെ ഇന്ത്യയിലെ ഉള്ള അദ്ദേഹത്തിന്റെ ബ്രദേഴ്സ്, അതായത് ഒരുമിച്ച് ഉള്ള ഗൗഡീയ മഠത്തിലെ, അതായത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുള്ള ആ സ്ഥലത്ത് അവിടേക്ക് ലെറ്റേഴ്സ് എല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോ അദ്ദേഹം അവിടെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഭഗവത്ഗീത, ഭാഗവതം ഇതെല്ലാം മുൻനിർത്തി അദ്ദേഹം പ്രഭാഷണങ്ങളെല്ലാം മുടങ്ങാതെ അദ്ദേഹം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. ഫെബ്രുവരി 15 ഭക്തിവേദാന്ത സ്വാമി ഡോക്ടർ മിശ്രയുടെ യോഗ സ്റ്റുഡിയോയിൽ നിന്ന് അതായത് 2 നിലകളുള്ള ഒരു മുറിയിൽ, അതായത് അവിടേക്ക് താമസം മാറ്റി. എന്നിട്ട് അദ്ദേഹം ഇഷ്ടമുള്ള പോലെ, അതായത് ശരിയായിട്ടുള്ള ആ ഗൗഡീയ തത്വങ്ങളെല്ലാം സ്വതന്ത്രമായിട്ട് അദ്ദേഹം അവിടെ പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ടൈപ്പ് റൈറ്റർ, ടേപ്പ് റെക്കോർഡർ ഇതെല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒരിക്കൽ അതായത് ഇതെല്ലാം അദ്ദേഹത്തിന്റെ രചനകൾക്ക് വളരെയധികം സഹായിച്ചിരുന്നു. അത് ആ സമയത്ത് അവിടെ ഈ കമ്പ്യൂട്ടർ ഒന്നും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. ടൈപ്പ് റൈറ്റർ, ടേപ്പ് റെക്കോർഡർ അങ്ങനത്തെയൊക്കെ ഉപകരണങ്ങൾ കൂടി അദ്ദേഹം റെക്കോർഡ് ചെയ്യുകയും രചനകൾ ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലും ആ ടൂൾസ് അതെല്ലാം മോഷ്ടിക്കപ്പെട്ടു. അതിനുശേഷം ഡേവിഡ് അലന്റെ വീട്ടിലേക്ക് താമസം മാറ്റി. വൈകിട്ട് അദ്ദേഹത്തിന്റെ വീടുകളിൽ ആളുകൾ വരാൻ തുടങ്ങി. എങ്ങനെ ജപിക്കണം, എങ്ങനെയാണ് വൈഷ്ണവ ജീവിത രീതി, അതുമായിട്ട് ശ്രീമദ് ഭാഗവത ക്ലാസ്സുകൾ തിങ്കൾ, ബുധൻ, വെള്ളി ഇങ്ങനെയുള്ള ഓരോ ടൈം വെച്ചിട്ട് അദ്ദേഹം ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ മീറ്റിങ്ങുകൾ എല്ലാം നടത്തിക്കൊണ്ടേയിരുന്നു. അദ്ദേഹം അവിടെ വെച്ചിട്ട് ഒരു ശരിയായിട്ടുള്ള ഒരു ഗൗഡീയ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുവാൻ വേണ്ടിയിട്ട്
വിചാരിച്ചു. അപ്പൊ ആ സമയത്ത് പ്രഭുപാദർ ആദ്യമായിട്ട് ഒരു സംഘടനയ്ക്ക് അവിടെ രൂപം കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. അതാണ് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഘടന ന്യൂയോർക്കിൽ വച്ചിട്ടാണ് രൂപം കൊണ്ടത്. ഒരു സുഹൃത്ത് പാശ്ചാത്യർക്ക് കൂടുതൽ പരിചിതമായിട്ടുള്ള ഒരു തലക്കെട്ട് നിർദ്ദേശിച്ചു. എന്താണ്? ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ ഗോഡ് കോൺഷ്യസ്നസ്. എന്നാൽ പ്രഭുപാദർ നിർബന്ധിച്ചു കൃഷ്ണ കോൺഷ്യസ്നസ് എന്നാണ്. അതായത് ദൈവം ഗോഡ് കോൺഷ്യസ്നസിന് പകരം കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് തന്നെ കൃത്യമായിട്ട് വെക്കണമെന്ന് അദ്ദേഹത്തിന് വളരെ നിർബന്ധം ഉണ്ടായിരുന്നു. അത് ശാസ്ത്രീയവുമായിരുന്നു. ദൈവബോധം ആത്മീയമായിട്ട് ദുർബലവും വ്യക്തിപരവും അല്ലാത്തതായിരുന്നു. പാശ്ചാത്യർ കൃഷ്ണൻ ദൈവമാണെന്ന് അറിഞ്ഞിരുന്നില്ലെങ്കിൽ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് അവരുടെ മഹത്വങ്ങൾ എല്ലാ പട്ടണത്തിലും ഗ്രാമത്തിലും പ്രചരിപ്പിച്ചു. അവരോട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു സംഗതി എന്താ സ്പെസിഫിക് അല്ല. ദൈവത്തിനെ കുറിച്ച് പല രീതിയിൽ എന്താ ഡിഫൈൻ ചെയ്തുകൊണ്ടേയിരിക്കും. അരൂപിയാണ്, അതല്ല മറ്റ് പലതരം ശക്തികൾ എന്താ അല്ലാത്തതുണ്ട്, ഇല്ല, അങ്ങനെയുള്ള ഒരു ശരിയായിട്ടുള്ള ഡെഫിനിഷൻ ഉള്ളതല്ല ദൈവം. പക്ഷെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു രൂപമുണ്ട്, ശരിയായിട്ടുള്ള ശക്തിയുണ്ട്, ആ ഭഗവാനാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള രൂപവും ശക്തിയും എല്ലാം തന്നെ ആ കൃഷ്ണ എന്ന പദത്തിൽ സമന്വയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംഘടനയ്ക്ക് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് തന്നെ നാമം ചെയ്തു. അപ്പൊ ശരിയായിട്ടുള്ള ആ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞിട്ടുള്ള ആ വേർഡ് കൃഷ്ണാബോധം, കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആര് പറയും? കൃഷ്ണ കോൺഷ്യസ് എന്താണ്? കൃഷ്ണ ഭഗവാനാണ്. എല്ലാത്തിനും ഭഗവാനെ കാണണം. ഭഗവാന്റെ എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ അധീനതയിലാണ്. എല്ലാം ഭഗവാനെ അതെ. അപ്പൊ അതായത് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്, യജ്ജുഘോഷി യഥസ്നാസി എന്ന് പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം. അതായത് നമ്മൾ എന്ത് ചെയ്യുകയോ എന്ത് പ്രവർത്തിക്കുകയോ എന്തൊക്കെ ചെയ്യുകയോ എല്ലാം തന്നെ ആ ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയായിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാത്ത പക്ഷം അതെന്തായി പോകും? അല്ലാത്ത പക്ഷം അത് മായയ്ക്ക് അത് വ്യക്തമായിട്ട് പോകും. അത് ഒരിക്കലും മീനിങ്ലെസ്, അർത്ഥമില്ലാത്തതായിട്ട് പോകും. അപ്പോ നമ്മളുടെ പ്രവൃത്തിയും നമ്മളുടെ ചിന്തയും പ്രവൃത്തിയും എല്ലാം തന്നെ ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. അല്ലാത്ത തരത്തിലുള്ള ചിന്തകളും പ്രവൃത്തിയും എല്ലാം തന്നെ വ്യക്തമായിട്ടായിട്ട് ആണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബോധം 100% ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിലായിരിക്കണം എന്നാണ് കൃഷ്ണ കോൺഷ്യസ്നസ്, അതായത് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. 16-ാം നൂറ്റാണ്ടിൽ, അതായത് നമ്മൾ ശ്രീല രൂപഗോസ്വാമിയുടെ ആ പദ്യാവലിയിൽ നിന്നുള്ള ഒരു വാക്യത്തിന്റെ വിവർത്തനമാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണഭക്തി രസഭാവിത, അതായത് കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നതിന്റെ മൃദുലമായിട്ടുള്ള അഭിരുചിയിൽ ലയിക്കുക. അതായത് ആത്മാരാമനായിട്ട് ആ ഭഗവാൻ കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുക എന്നുള്ള ആ നൈസർഗികമായിട്ടുള്ള ആ ആത്മാവിന്റെ മൂല തത്വമായിട്ടുള്ള അതിൽ മൃദുലമായിട്ടുള്ള ആ അഭിരുചിയിൽ ലയിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ആ കൃഷ്ണാവബോധം എവിടുന്നാണ് വന്നിട്ടുള്ളത്? രൂപഗോസ്വാമിയുടെ കൃഷ്ണഭക്തി രസഭാവിത എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ നിന്നാണ് ഈ തത്വം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അത്
അതായത് അതിൽ നിന്നാണ് കൃഷ്ണാവബോധം വന്നിട്ടുള്ളത്. അപ്പോ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ആ ഗൗരാംഗ ആ ആ ഗൗരാംഗന്റെ അടുത്ത് നിന്ന് അവരുടെ ശിഷ്യനായിട്ടുള്ള ആ രൂപ ഗോസ്വാമി, ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിട്ടുള്ള ആ രൂപ ഗോസ്വാമി ആ തത്വങ്ങൾ, ആ ശരിയായിട്ടുള്ള ആ കൃഷ്ണാവബോധം ജനങ്ങളിലേക്ക് പ്രചരിപ്പിച്ചു. അത് തന്നെയാണ് ആ പാശ്ചാത്യ ദേശങ്ങളിൽ അതായത് ആ എന്താ ആ പ്രഭുപാദരെ പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരുന്നത്. അതായത് ആ കൃഷ്ണ കോൺഷ്യസ്നെസ്, ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് കൃഷ്ണ കോൺഷ്യസ്നെസ്, അതിന്റെ ശരിയായിട്ടുള്ള ആ ധർമ്മം എന്താണ്? എപ്പോഴും എല്ലായ്പ്പോഴും നമുക്ക് ആ ഭഗവാന്റെ നാമോച്ചാരണത്തിൽ വ്യാപൃതരാകുക. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ അതിൽ തന്നെ 16 നാമങ്ങളുണ്ട് ഭഗവാന്റെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ അത്രയധികം 16 നാമങ്ങൾ ഭഗവാന്റെ ഉള്ളടങ്ങിയിരിക്കുന്നു. അപ്പൊ അത് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ മന്ത്രരൂപത്തിൽ നമ്മൾ ജപിക്കുകയും അതേപോലെ തന്നെ കീർത്തന രൂപത്തിൽ ആലപിക്കുകയും നമുക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ന്യൂയോർക്ക് ടൈംസില് ഇത് ആ സമയത്ത് പത്രത്തില് അതിന്റെ വാർത്ത വന്നിട്ടുള്ള കട്ടിങ്സ് ആണ് ഈ പിക്ചറിൽ ഇപ്പൊ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ കട്ടിങ്സ്, ആ പിക്ചേഴ്സ്? അതായത് ദ ന്യൂയോർക്ക് ടൈംസിലും അതുമാതിരി ദ ഈസ്റ്റ് വില്ലേജ് ഇങ്ങനെയുള്ള പത്രങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ ഫോട്ടോസും അദ്ദേഹത്തെ ആ വാർത്തയും ആ സമയത്ത് വന്ന വാർത്തയും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി 1966 ജൂലൈ 13, അതായത് ആ ദിവസമാണ് ഒരു സൊസൈറ്റി ഇൻകോർപ്പറേറ്റ് ചെയ്തത്. അതായത് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസ് ഇൻകോർപ്പറേഷൻ ഡേ ആണ് 1966 ജൂലൈ 13. സെപ്റ്റംബർ അതില് ആ സംഘടനയില് വെസ്റ്റേൺ ഡിസൈപ്പിൾ ആ സമയത്ത് അതിൽ ശിഷ്യന്മാരെല്ലാം ചേർന്ന് തുടങ്ങി. ഒക്ടോബർ 23 ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ള മാഗസിൻ അവിടെ പബ്ലിഷ് ചെയ്തു തുടങ്ങി. ഒക്ടോബർ 23 അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയില് അവിടെ പോയിട്ട് അവിടെ രഥയാത്ര എല്ലാം അദ്ദേഹം കണ്ടക്ട് ചെയ്തു. അവിടെ പോയതിന്റെ ചിത്രങ്ങളാണ് ഇപ്പൊ ഇതിലുള്ളത്. ശ്രീല പ്രഭുപാദർ വിത്ത് സം ഓഫ് ഹിസ് സാൻ ഫ്രാൻസിസ്കോ ഡിസൈപ്പിൾ 1968 അവിടുത്തെ ശിഷ്യന്മാര്, ശ്രീല പ്രഭുപാദരും അവിടുത്തെ ശിഷ്യന്മാരും കൂടിയിട്ടുള്ള ഫോട്ടോസ് ആണ് കട്ടിങ്സിൽ ഇതിലെല്ലാം കാണുന്നത്. അദ്ദേഹം പുരി ജഗന്നാഥ് യാത്ര സംഘടിപ്പിച്ചു, ചാൻസ് ഇൻ ഗോൾഡൻ ഗേറ്റ് പാർക്ക്. അപ്പൊ ആ ചിത്രമാണ് ഇതിൽ കാണുന്നത്. ചിത്രം ക്ലിയർ ആവുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഓക്കെ. അപ്പൊ അതില് ശ്രീല പ്രഭുപാദര് അത് തൊട്ടടുത്ത് ജഗന്നാഥ് സ്വാമിയുടെ പ്രതിമ വിഗ്രഹം കാണാം നമുക്ക്. അടുത്തത് 1967 സാൻ ഫ്രാൻസിസ്കോയില് ക്ഷേത്രം പണിഞ്ഞു സാൻ ഫ്രാൻസിസ്കോയില്. അതിനുശേഷം ഭഗവത്ഗീത പൂർണ്ണമായിട്ടുള്ള വിവർത്തനവും വ്യാഖ്യാനവും ആ ഭാഷയും എല്ലാം കംപ്ലീറ്റ് ആയി അത് വിതരണം ചെയ്തു തുടങ്ങി. അതിനുശേഷം അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതിൽ നിന്നെല്ലാം തന്നെ അദ്ദേഹം റിക്കവറായി. പിന്നെയും അദ്ദേഹം ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം 1967 ജൂലൈ 24 യുണൈറ്റഡ് കിങ്ഡം, അതായത് ഇംഗ്ലണ്ടിലേക്കുള്ള ആദ്യ സന്ദർശനം. അമേരിക്കയിൽ നിന്ന് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. അവിടെ അദ്ദേഹം അവിടെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ അതേ രീതിയിലുള്ള, അതായത് ആ വൈഷ്ണവ തത്വങ്ങളെല്ലാം അവിടെയും പ്രചരിപ്പിച്ചു. അവിടെയും അദ്ദേഹത്തിന് ഡിസൈപ്പിൾസ് ഉണ്ടായിരുന്നു. അവിടെയും അദ്ദേഹം ക്ഷേത്രം പണിഞ്ഞു. 1969 ഹരേ കൃഷ്ണ മഹാമന്ത്ര എന്ന അത് ഒരു ഭജൻസ് പോലെ ഇങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നു. ബീറ്റിൽസ്, ആപ്പിൾസ് കോർപ്പറേഷന്റെ ബീറ്റിൽസ് ആണ് അത്. അവരാണത് റെക്കോർഡ് ചെയ്ത് എല്ലായിടത്തേക്കും, അത് അത്രയും ഫേമസ് ആയിരുന്നു ആ സമയത്ത്. നല്ല പോലെ അത് വിറ്റഴിക്കപ്പെട്ട ഒന്നായി മാറി. ഈ റെക്കോർഡ് ചെക്കോസ്ലാവിയ, അതായത് ജർമ്മനി, ജപ്പാൻ, ഓസ്ട്രേലിയ ഇവിടങ്ങളിലെല്ലാം തന്നെ ഇത്രയധികം രാജ്യങ്ങളിൽ ഈ ഒരു ഗാനം വളരെയധികം പ്രശസ്തി നേടി എന്നാണ്. അത് ആ സമയത്ത് ആ ഗാനങ്ങളിൽ, ഫേമസ് സോങ്സിൽ ആദ്യത്തെ 10 ഈ ഒരു ഭജൻസ്, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരു നല്ലൊരു ലിറിക്സിൽ ആലപിച്ചിട്ട് ആ ഒരു റെക്കോർഡ് അത്രയധികം പ്രശസ്തി നേടി ആ സമയത്ത്. അങ്ങനെ തന്നെ ആ മഹാമന്ത്രം പല രാജ്യങ്ങളിലും, അതായത് ജർമ്മനി, ജപ്പാൻ, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, യുഗോസ്ലാവിയ എന്നീ രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ഗാനം, ഈ ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം അത്രയധികം പ്രചാരം നേടി. 1969 ഇസ്കോൺ പ്രസിദ്ധീകരിച്ച ശ്രീ ഈശോപനിഷത്ത്, അതുമാതിരി ജൂൺ 30 ഭക്തിയുടെ ഭക്താമൃത്, അതുമാതിരി ജൂലൈ 16 ശ്രീ രുക്മിണി ദ്വാരകാനാഥ് പ്രതിഷ്ഠ, ലോസ് ആഞ്ചൽസില് ശ്രീ രുക്മിണി ദ്വാരകാനാഥ ക്ഷേത്രം സ്ഥാപിച്ചു, അവിടെ പ്രതിഷ്ഠ നടത്തി. ഡിസംബർ 14 രാധ ലണ്ടൻ ഈശ്വർ പ്രതിഷ്ഠ, അവിടെയും ലണ്ടനിലും ലോസ് ആഞ്ചൽസിലും എല്ലാം തന്നെ അദ്ദേഹം ക്ഷേത്രങ്ങൾ പണിഞ്ഞ് അവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു എന്നാണ്. ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്? ക്ലിയർ ആവുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതിൽ കാണുന്ന പിക്ചേഴ്സ് എല്ലാം ആ സമയത്ത് എടുത്ത പിക്ചേഴ്സ് ആണ് പ്രഭുപാദിന്റെ. അവിടെ മോസ്കോ, അതായത് പ്രൊഫസർ കോട്ടോവിസ്കിയുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതായത് റഷ്യയിൽ പോയിട്ട് അവിടെയും കൃഷ്ണബോധം പ്രചരിപ്പിച്ചു. അവിടെയും അദ്ദേഹത്തിന് ഡിവോട്ടീസ് എല്ലാം ഉണ്ടായി. അതാണ് ഒരു പ്രൊഫസർ കോട്ടോവിസ്കി ആയിട്ടുള്ള കൂടിക്കാഴ്ച. ആ കൃഷ്ണബോധ തത്വചിന്തയോട് വളരെയധികം സ്വകാര്യതയുള്ള ഒരു യുവ മോസ്കോവൈറ്റ് ഇവാൻ എന്നിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടി. അതിനുശേഷം 1970 ജൂലൈ 28 ഇസ്കോൺ എന്ന് പറഞ്ഞ ആ സംഘടനയെ കൺട്രോൾ ചെയ്യാൻ, എങ്ങനെയൊക്കെ അത് മുന്നോട്ട് പോകണം, എങ്ങനെയൊക്കെ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ശരിയാവണ്ണം നടക്കുന്നുണ്ടോ ഒക്കെ ഭരണ ചുമതല ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരു ഗവേണിംഗ് ബോഡിയെ അദ്ദേഹം സ്ഥാപിച്ചു. അതാണ് GBC എന്ന് പറയുന്നത്. 1970 ജൂലൈ 28 ആ GBC ഗവേണിംഗ് ബോഡി സ്ഥാപിക്കുകയാണ്. ഓഗസ്റ്റ് 29 കൊൽക്കത്തയിലെ ലൈഫ് മെമ്പർഷിപ്പ് പ്രോഗ്രാം, നമ്മളിപ്പോ കാണുന്ന ഇസ്കോണിന്റെ ലൈഫ് മെമ്പർഷിപ്പ് പ്രോഗ്രാം ആണ് ആ സമയത്ത്, അതായത് 1970 ഓഗസ്റ്റ് 29 അങ്ങനത്തെ ഒരു പ്രോഗ്രാം സ്ഥാപിച്ചു. എന്താണ് ലൈഫ് മെമ്പർഷിപ്പ് പ്രോഗ്രാം? ആജീവനാന്ത വരിക്കാരാകുന്ന ഒരു പ്രോഗ്രാം ഇസ്കോണിന്റെ. അതായത് ആ നിശ്ചിത തുക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതാത് രാജ്യങ്ങളിലുള്ള ഏതൊരു ഇസ്കോൺ സ്ഥാപനത്തിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും അതിന്റെ അടുത്ത് നമുക്ക് താമസിക്കാം, ഭഗവാന്റെ പ്രസാദം കഴിക്കാം.
അവിടെ താമസിക്കാം. നിശ്ചിത സമയം വരെ, അതായത് 1-3 ദിവസങ്ങൾ താമസിക്കാം. അവിടെയുള്ള മഠത്തിന്റെ പ്രസിഡന്റ് പറയുന്ന അനുസരിച്ച് അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമാണ്. അതോടൊപ്പം തന്നെ ഭഗവത്ഗീത, ഭാഗവതം, മറ്റ് പുസ്തകങ്ങളെല്ലാം ഇവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അപ്പൊ അതേ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് ഇസ്കോന്റെ ലൈഫ് മെമ്പർഷിപ്പ് പ്രോഗ്രാം. അതിപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഓസ്ട്രേലിയ, മോസ്കോ ഇവിടെയെല്ലാം സന്ദർശിച്ചു. ജൂലൈയില് അദ്ദേഹം മായാപൂർ വൃന്ദാവൻ ട്രസ്റ്റ് MVT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രസ്റ്റ് അദ്ദേഹം സ്ഥാപിച്ചു. നവംബർ 26-40 പാശ്ചാത്യ ശിഷ്യന്മാരൊപ്പം അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. അതിനുശേഷം 1972 മാക്മില്ലൻ പ്രസിദ്ധീകരിച്ച ഭഗവത്ഗീത ആൻഡ് ഇറ്റ്സ് അൺബ്രിഡ്ജ്ഡ് അതായത് ഭഗവത്ഗീത, അതിന്റെ ഭാഷ്യം, അതെല്ലാം തന്നെ പലവിധ ഭാഷകളിലേക്കും ഭാഷാന്തരം നടത്തിയിട്ട് അദ്ദേഹം അവിടെ എല്ലാം തന്നെ ഭഗവത്ഗീത പ്രചരിപ്പിച്ചു. മാർച്ച് 23 ജൂഹു എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, മുംബൈയിലെ ആ ഒരു സെന്ററിന് ശിലാസ്ഥാപനം നടത്തി. അതിനുശേഷം ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റ് BBT, അതായത് ഭക്തിവേദാന്ത ബുക്ക്, അതായത് പ്രഭുപാദിന്റെ കൃതികൾ, അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരുടെ കൃതികൾ, ശരിയായിട്ടുള്ള ഗൗഡിക തത്വങ്ങൾ വിശദമാക്കുന്ന കൃതികൾ, ഇതെല്ലാം നടത്തിപ്പിനായിട്ട് ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റ് സ്ഥാപിച്ചു. അതിനുശേഷം ഇസ്കോണില് കൃഷ്ണ ബലരാമ ക്ഷേത്രം വൃന്ദാവനത്തില് അദ്ദേഹം സ്ഥാപിച്ചു. വൃന്ദാവനത്തിലെ ആ കൃഷ്ണ ബലരാമ ക്ഷേത്രം. സ്റ്റോക്ക്ഹോം, സ്വീഡനില് ഓഗസ്റ്റ് 10 ശ്രീ രാധാ പരീക്ഷീശ്വര പ്രതിഷ്ഠ അത് അവിടെ സ്ഥാപിച്ചു. അത് പാരീസിലാണ് സ്ഥാപിച്ചത് ഓഗസ്റ്റ് 10. അതിനുശേഷം സ്വീഡനില് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സന്ദർശനം ഉണ്ടായി. അതിനുശേഷം അദ്ദേഹം മുംബൈയില് ജൂഹുവില് ഒരു മഠം സ്ഥാപിച്ചു. 10 ചൈതന്യ ചരിതാമൃതത്തിന്റെ രചന പൂർത്തിയായി. അവിടെ വെച്ചിട്ടാണ്, ജൂഹുവിൽ വെച്ചിട്ട്. അതിനുശേഷം അദ്ദേഹം ഭഗവാൻ ചൈതന്യയുടെ ജന്മദിനം 1975 ഗംഭീരമായിട്ട് ആഘോഷിച്ചു. അതായത് മായാപൂരില് ഏപ്രിൽ 20 ശ്രീ രാമനവമിയിൽ ശ്രീ കൃഷ്ണ ബലരാമ ക്ഷേത്രം തുറന്നു. മുംബൈയില് മെയ് 18 മെൽബണിൽ ഗൗരനിതായ് ദേവതകളുടെ പ്രതിഷ്ഠ. സെപ്റ്റംബർ 13 വൃന്ദാവൻ ഗുരുകുലത്തിലെ സ്ഥാപിച്ചു. നവംബർ 20 ബാക്ക് ടു ഗോഡ് ഹെഡ് മാസികയുടെ 1 ദശലക്ഷം കോപ്പികൾ അച്ചടിച്ചു. അപ്പോൾ ഇദ്ദേഹം ശരിയായ വിധത്തിൽ പലവിധ രാജ്യങ്ങളിൽ നടന്നുകൊണ്ട് ഗൗഡീയ വൈഷ്ണവ തത്വങ്ങൾ പ്രചരിപ്പിക്കുകയും ഭഗവത്ഗീത, ഭാഗവതത്തിന്റെ കൃതികൾ ഭാഷാന്തരം നടത്തി അവിടെ മുഴുവൻ പ്രചരിപ്പിക്കുകയും ശരിയായിട്ടുള്ള ഭാഗവത തത്വങ്ങൾ പ്രഭാഷണങ്ങൾ നടത്തുകയും ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും അനസ്യൂതം ചെയ്തുകൊണ്ടേയിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാമം. അപ്പൊ ഇത്രയധികം പ്രായം, അദ്ദേഹം അപ്പോ 65-68 വയസ്സോളം ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും പ്രായമായിട്ടാണ് അദ്ദേഹം പലവിധ രാജ്യങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ആ നിയോഗത്തിന് വേണ്ടി ഇങ്ങനെ പ്രയാണം തുടർന്നുകൊണ്ടേയിരുന്നു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय. श्रीला प्रभुपाद की जय. हरे कृष्णा.